हाई ऑल फोर्थ मॉड्यूल प्रॉब्लम नाम डिस्कस नमुक एक्सपेक्ट मतर प्रॉब्लम कार्बन मोनोक्साइडिन्टे कॉन्सेंट्रेशन डिटरमाइन प्रॉब्लम नाम कई रु चाप्टर डिस्कस अदे रीती प्रॉब्लम वाले सिंपल नमुक क्यों अनलाइज वेरिएशन्स क्यों इक्वेशन एमुक नोक ओके क्वेश्चन द ट्राफिक डेंसिटी फॉर ए हाईवे इज 1200 व्हीकल्स पर हवर एंड एवरेज व्हीकल स्पीड इज 80 किलोमीटर पर हवर द एवरेज कार्बन मोनोक्साइड एमिशन पर व्हीकल इज 40 ग्राम पर सेकंड एस्टिमेट द कॉन्सेंट्रेशन ऑफ सीओ एट 100 मीटर 250 मीटर 500 मीटर एंड 1000 मीटर डाउनविंड ऑफ द हाईवे इफ द विंड स्पीड नॉर्मल टू द हाईवे इज 2 मीटर पर सेकंड अस्यूम न्यूट्रल कंडीशंस सो कार्बन मोनोक्साइडिन्टे कॉन्सेंट्रेशन अट 100 250 500 एंड 1000 मीटर डाउनविंडिल कंडुपिडिक्कानाण पर्ञ्ञिट्टुल्लत विच मीन्स कोऑर्डिनेट एक्स वैल्यू मात्रमाण नमुक्क अवेलेबल आयिट्टुल्लत एंड अवडे पर्ञ्ञिट्टुल्ल मट्टोरु कंडीशन अट न्यूट्रल कंडीशन एन्नाण न्यूट्रल कंडीशन एन्न पर्यायुम्पोल एतान क्लास स्टेबिलिटी क्लास वरिक एन्नुल्लत कूड नम्मल ऐडेंटिफाई चेय्यणम ओके सो न्यूट्रल कंडीशन आनु पर उपयोगी नमुक कॉन्सेंट्रेशन इक्वेशन सी कॉन्सेंट्रेशन अट कोऑर्डिनेट एक्स वाई जेड एच इज इक्वल टू टू क्यू आई डिवाइडेड बाय टू पाई रेज्ड टू वन बाय टू सिग्मा सेट यू बार इंटू एक्सपोनेंशियल ऑफ माइनस वन बाय टू एच बाय सिग्मा सेट होल स्क्वय रीती नाम उपयोगी आर इक्वेशन अल न्यूट्रल कंडीशन कूड़ा आयो नाम इक्वेशन चुनाव वेरिएशन वरती अलग नमुक डाटा अलग अवेलेब डाटा वेरी चेंजेस ओके सो नाम इक्वेशन इधर इवे नोट डाउन इक्वेशन नंबर वण इक्वेशन नमें ई वेहिकल डेंसिटी मत उपयोगी तरह प्रॉब्लम नाम अप्लाई ओके सो न्यूट्रल कंडीशन प्रॉब्लम पर स्टेबिलिटी क्लास डी आमेद मनसा पटो सो क्लास डी आयो अवे चल इंपॉर्टेंट क्यों श्रद्धि अब नमुक नेक्स्ट सेशन पर सो वाट एवर इट ईस नमें इक्वेशन प्रकार नमुक वे एलमेंट सिग्मा सेट कंपिड़ा सो सिग्मा सेटिंग इक्वेशन बी एक्सरेज टू पी आ നമ്മൾ കഴിഞ്ഞ രണ്ട് ചാപ്റ്റർ മുൻപത്തെ പ്രോബ്ലത്തിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരുന്നു അതുപോലെ തന്നെ ഫോർത്ത് മൊഡ്യൂളിൻ്റെ തിയറി സെക്ഷനിലും പറഞ്ഞിരുന്നു ഓക്കെ സോ സിഗ്മ സെഡ് ഈസ് ഈക്വൽ ടു ബി ഇൻറ്റു എക്സ് റേസ് ടു പി ആണ് നമ്മൾ കണ്ടുപിടിക്കാനുള്ളത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നാല് ഡിസ്റ്റൻസുകളാണ് 100, 250, 500 ആൻഡ് 1000 മീറ്റേഴ്സ് എന്നുള്ളതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസുകൾ ओके सो नम कई चाप्टर पर ईर टेबिटा वालूस कंपिड़ा सो नमें क्लास डी आो एक्स वण इज ईक्वल टू 100 सो 100 लेस दैन और ईक्वल टू एक्स वण रीती है सोरी एक्सी वालू 100 नमक तुम्हारे 100 देन 250 500 1000 सो एक्स इज लेस दैन और ईक्वल टू एक्स वण कंशन इवे साफ फॉर क्लास डी अब फस्ट തേർഡ് കോളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എക്സ് വണ്ണിൻ്റെ വാല്യൂ 1000 എന്നുള്ളത് നമുക്ക് കറസ്പോണ്ടിങ് ടു ക്ലാസ് ഡി കാണാം അതുപയോഗിച്ചിട്ടാണ് നമ്മൾ ബി ആൻഡ് പി എന്ന് പറയുന്ന വാല്യൂസ് എടുക്കുന്നത് സോ ഡി എന്ന് പറയുന്ന സ്റ്റെബിലിറ്റി ക്ലാസ്സിൽ എക്സ് വൺ ഇസ് ഈക്വൽ ടു 1000 മീറ്റേഴ്സ് എന്നുള്ള കാറ്റഗറിയിൽ ബിയുടെ വാല്യൂ 0.105 പിയുടെ വാല്യൂ 0.827 നമുക്ക് ഈ ഒരു ടേബിൾ ഉപയോഗിച്ചിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും സോ ആ ഒരു വാല്യൂസ് ആണ് നമ്മളിവിടെ ബേസിക്കലി സിഗ്മ സെറ്റ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് സോ അറ്റ് 100 മീറ്റർ സിഗ്മ സെറ്റ് ഇസ് ഈക്വൽ ടു 0.105 ഇൻടു 100 റൈസ് ടു 0.827 വിച്ച് ഇസ് ഈക്വൽ ടു 4.7 മീറ്റർ എന്ന് കിട്ടും സെയിം മെത്തേഡിൽ അറ്റ് 250 മീറ്റേഴ്സ് അറ്റ് 500 മീറ്റേഴ്സ് ആൻഡ് അറ്റ് 1000 മീറ്റേഴ്സ് സിഗ്മ സെറ്റ് നമ്മൾ കണ്ടുപിടിക്കണം സെയിം ഇക്വേഷൻ ബിയുടെയും പിയുടെയും വാല്യൂവിന് മാറ്റമൊന്നുമില്ല അത് മാറുന്നത് എക്സിൻ്റെ വാല്യൂ അത് 250 500 1000 എന്ന് കറസ്പോണ്ടിങ്ങിൽ എടുക്കുക അങ്ങനെ നമുക്ക് സിഗ്മ സെഡ് അറ്റ് 100 മീറ്റർ ഈസ് 4.7 മീറ്റർ എന്ന് കിട്ടി അറ്റ് 250 മീറ്റർ സിഗ്മ സെഡിൻ്റെ വാല്യൂ 10.1 മീറ്റർ എന്ന് കിട്ടും
at 500 meters sigma z is equal to 17.9 meter and at 1000 meter sigma z is equal to 31.8 meters. Okay, so ee oru analysis aanu allengil ee oru calculation aanu basically nammal cheyyanulladu. Then namukku thanna data ubayichittu 1200 vehicles per hour aanu ennu paranju, adu pole thanne average speed 80 kilometer per hour aanu ennalladu thannittundu, adu pole thanne carbon monoxide emission per vehicle 40 gram per second aanu ennalladu thannittundu. So idellam combine cheythu qi ennu parayna value nammal kandupidikkanu cheynathu. So 1200 into 1 by 80 into 1 by 1000 into 40 gram per second. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്യു ഐ എന്നുള്ള വാല്യൂ കണ്ടുപിടിക്കുന്നത്. 1200 വെഹിക്കിൾ പെർ ഹവർ ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആവറേജ് സ്പീഡ് നമ്മൾ പറഞ്ഞിരുന്നു 80 ആണ് എന്നുള്ളത്. അതും അതിൻ്റെ കൺവേർഷനും അവിടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആൻഡ് നമ്മുടെ മോണോക്സൈഡ് എമിഷൻ്റെ വാല്യൂവും അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ആൻഡ് ദാറ്റ് ഈസ് ക്യു ഐ ഇസ് ഈക്വൽ ടു 0.6 ഗ്രാം പെർ മീറ്റർ എന്നുള്ള രീതിയിൽ നമുക്ക് വാല്യൂ കിട്ടി. ഓക്കെ, നൗ നമ്മൾ കോൺസെൻട്രേഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒബ്ജക്റ്റീവ്. സോ നാല് കൺസിഡറേഷൻസ് അല്ലെങ്കിൽ നാല് കണ്ടീഷൻസിലാണ് നമ്മൾ ഈ ഒരു വാല്യൂസ് കണ്ടുപിടിക്കേണ്ടത്. ദാറ്റ് ഈസ് അറ്റ് സി വൺ അറ്റ് എക്സ് ഈക്വൽ ടു 100 മീറ്റർ, അറ്റ് എക്സ് ഈക്വൽ ടു 250, അറ്റ് എക്സ് ഈക്വൽ ടു 500 ആൻഡ് അറ്റ് എക്സ് ഈക്വൽ ടു 1000 മീറ്റർ. നാല് കണ്ടീഷനിലുള്ള കോൺസെൻട്രേഷൻ ഓഫ് കാർബൺ മോണോക്സൈഡ് ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. ഓക്കെ, സോ ഫസ്റ്റ് വൺ സി വൺ കോൺസെൻട്രേഷൻ വൺ അറ്റ് എക്സ് ഈക്വൽ ടു 100 മീറ്റർ. സോ ഇക്വേഷൻ എഴുതുമ്പോൾ സി ഓഫ് 100 എന്നുള്ള രീതിയിലാണ് കോൺസെൻട്രേഷൻ വരിക. ബിക്കോസ് എച്ചിൻ്റെ വാല്യൂ ഇവിടെ സീറോ ആയിരിക്കും ന്യൂട്രൽ കണ്ടീഷനിലായതുകൊണ്ട്. സ്റ്റെബിലിറ്റി ക്ലാസ് ഡി ആണ്, ന്യൂട്രൽ കണ്ടീഷനാണ് എന്നുള്ളൊരു ഡാറ്റ നമുക്ക് അവൈലബിൾ ആയതുകൊണ്ട് നമുക്കത് നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഫാക്ട് എന്ന് പറയുന്നത് എച്ചിൻ്റെ വാല്യൂ സീറോ ആയിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, സോ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇക്വേഷൻ വൺ ഇതിൽ എക്സ്പോണൻഷ്യൽ ഓഫ് എന്ന് പറഞ്ഞ ആ ഒരു ടേം നമുക്ക് ഉണ്ടാവില്ല, ബിക്കോസ് ഇതിൻ്റെ വാല്യൂ വൺ ആയിട്ട് മാറും. അവിടെ എച്ചിൻ്റെ വാല്യൂ സീറോ ആയി മാറുന്നത് വഴി എക്സ്പോണൻഷ്യൽ ഓഫ് ദാറ്റ് ഇസ് ഈക്വൽ ടു വൺ എന്നുള്ള രീതിയിൽ നമുക്ക് വാല്യൂ മാറും. സോ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഇക്വേഷനിൽ 2qi ഡിവൈഡ് ബൈ 2π റേസ് ടു 1/2 ഇൻറ്റു സിഗ്മ സെറ്റ് യു ബാർ എന്നുള്ളൊരു ടേം മാത്രമേ കാൽക്കുലേഷനിൽ വരികയുള്ളൂ. സോ ഫസ്റ്റ് കേസ് സി വൺ അറ്റ് എക്സ് ഈക്വൽ ടു 100 മീറ്ററിൽ നമ്മൾ ആ ഇക്വേഷനിൽ എലമെൻറ്റ്സ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് 51 mg/m³ പെർ മീറ്റർ ക്യൂബ് എന്നുള്ള രീതിയിൽ കോൺസെൻട്രേഷൻ അറ്റ് 100 മീറ്റേഴ്സ് കിട്ടും. സിമിലർ മെത്തേഡിൽ കോൺസെൻട്രേഷൻ അറ്റ് എക്സ് ഈക്വൽ ടു 250 മീറ്റർ ഡയറക്ട്ലി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ദാറ്റ് ടൈം വി വിൽ ഗെറ്റ് കോൺസെൻട്രേഷൻ ഈസ് ഈക്വൽ ടു 23.7. ദെൻ അറ്റ് എക്സ് ഈക്വൽ ടു 500 മീറ്റർ കോൺസെൻട്രേഷൻ വിൽ ബി 13.4 ആൻഡ് ലാസ്റ്റ് അറ്റ് എക്സ് ഈക്വൽ ടു 1000 മീറ്റർ കോൺസെൻട്രേഷൻ വിൽ ബി 7.5 മൈക്രോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്നുള്ള രീതിയിൽ കിട്ടും. ഈ നാല് കണ്ടീഷനിലും നമുക്ക് മാറുന്ന വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിഗ്മ സെറ്റിൻ്റെ വാല്യൂ ആണ്. ഓക്കെ, സിഗ്മ സെറ്റിൻ്റെ വാല്യൂ നാലിലും മാറും. നമുക്ക് കാണാം, ഫസ്റ്റ് കേസിൽ 4.7, സെക്കൻഡ് കേസിൽ 10.1, തേർഡ് കേസിൽ 17.9 ആൻഡ് ലാസ്റ്റ് കേസിൽ 31.8 എന്നുള്ള വാല്യൂസ് ആണ് വരുന്നത്. ഞാൻ എഴുതിയ സമയത്ത് ചെറിയൊരു മിസ്റ്റേക്സ് അവർ സംഭവിച്ചിട്ടുണ്ട്. അതായത് സി ത്രീയും സി ഫോറും കണ്ടുപിടിച്ച സമയത്ത് അവിടെ യു ബാറിൻ്റെ വാല്യൂ വിച്ച് ഈസ് ഈക്വൽ ടു 2 എന്നുള്ളത് ഞാൻ അവിടെ കാൽക്കുലേഷനിൽ കാണിച്ചിട്ടില്ല. സോ അതുകൂടെ അവിടെ ഒന്ന് കറക്റ്റ് ചെയ്ത് എഴുതിയിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ. ഓക്കെ, 17.9 × 2 എന്നും അതുപോലെ തന്നെ 13.8 × 2 എന്നും അവിടെ ആഡ് ചെയ്യാനുണ്ട്, ബൈ മിസ്റ്റേക്ക് സംഭവിച്ചതാണ്. സോ അതും കൂടെ ആഡ് ചെയ്തിട്ട് ഈ നാല് കോൺസെൻട്രേഷൻസും കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, സോ ഇക്വേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സിഗ്മ സെറ്റ് എന്നുള്ള ടേം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ടേബിൾ ഉപയോഗിച്ചിട്ട് കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ ന്യൂട്രൽ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ സ്റ്റെബിലിറ്റി ക്ലാസ് ഡി ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് വേണം അത് കണ്ടുപിടിക്കാൻ. അങ്ങനെ നാല് കണ്ടീഷനിലുമുള്ള സിഗ്മ സെറ്റിൻ്റെ വാല്യൂസ് കണ്ടുപിടിക്കുക ആൻഡ് ആഫ്റ്റർ നാല് കണ്ടീഷനിലുള്ള കോൺസെൻട്രേഷൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. ഓക്കെ, ദാറ്റ്സ് ഓൾ. താങ്ക് യു.